നിങ്ങളുടെ വണ്ടി നന്നാക്കാൻ വന്ന മെക്കാനിക്ക്. മെക്കാനിക്കോ? ആ, അങ്ങനെയാണ് അയാൾ പറഞ്ഞത്. നിങ്ങൾ പോയില്ലായിരുന്നോ? പോയെന്ന് കനകം പറഞ്ഞല്ലോ. എങ്ങനെ പോവും? വണ്ടി നന്നാക്കി തന്നിട്ടേ പോവാന്ന് നിങ്ങളല്ലേ പറഞ്ഞത്. നന്നാക്കി തന്നിട്ടേ പോവും. ഇപ്പൊ റെഡിയാക്കാം. ഏറിയാലും ഒരു അരമണിക്കൂർ. സ്റ്റോപ്പ് ഇറ്റ്. കുറച്ചു മുമ്പ് നിങ്ങൾ ഇവിടുന്ന് ആരെങ്കിലും വിളിച്ചോണ്ട് പോയായിരുന്നോ? ആരെ? ഞാനാരെയും വിളിച്ചോണ്ട് പോയിട്ടില്ല. അല്ല, എന്താ പ്രശ്നം? ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പുറത്തുപോയി. നിങ്ങളാണോ വിളിച്ചോണ്ട് പോയത്? ഞാനോ? ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയല്ലേ. ഇതൊരു വല്ലാത്ത സ്ഥലമാ. പുറത്ത് അനാവശ്യമായി ആരും ഒറ്റയ്ക്ക് കറങ്ങി നടക്കരുത്. പിന്നെ ഞാൻ വന്നത് തന്നെ ഗുപ്തേട്ടൻ പറഞ്ഞിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത കേസായതുകൊണ്ടാ. ജെയിംസ്, സാം എവിടെ പോയതായിരിക്കും? എന്തിനു പോയി? നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മിസ് ആയതാണെങ്കിൽ പുറത്ത് പോയി അന്വേഷിക്കും. ദേ എന്റെ വണ്ടി വേണമെങ്കിൽ എടുത്തോ, ചാവി അതിലുണ്ട്. രാഹുൽ, കം ഓൺ, വാ, വാടാ. ഋതു, വാ, നമുക്ക് അകത്ത് പോയി നോക്കാം. എന്ത് പറ്റി ജെയിംസ്? എടാ, നമ്മൾ ഇങ്ങനെ ഒരു ലക്ഷ്യമില്ലാതെ പോയാ? സാമിനെ എവിടെ കണ്ടെത്താനാ? അവനെ ആരോ വിളിച്ചോണ്ട് പോയതല്ലേ. അപ്പൊ ഈ റൂട്ടിൽ എവിടെങ്കിൽ തന്നെ അവൻ ഉണ്ടാവും. ഉണ്ടാവും എന്ന് എത്ര ഉറപ്പ്? നമ്മളിപ്പോ തന്നെ പല റൂട്ടുകളിലൂടെ പോയില്ലേ, ആരെങ്കിലും കാണാൻ പറ്റുമോ? ഇനിയും ഇങ്ങനെ പോയാ പെട്രോൾ തീർന്ന് നമ്മളും വഴിയിലാവും. ചിലപ്പോ സാം അബദ്ധം മനസ്സിലാക്കി പിടിച്ചോണ്ട് പോവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്നാലോ? ഈ റോഡിൽ എവിടെയെങ്കിലും നമുക്കവനെ മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. നീ വണ്ടിയെടുക്ക്. എടാ, എനിക്കെന്തോ ചില സംശയങ്ങൾ. എന്താടാ? നീ അവനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ വന്നതിന് ശേഷം വല്ലാത്ത ഭ്രമത്തിലും പേടിയിലുമാണ് സാം. നമ്മളെ ആരെയും വിട്ട് ഒരു മുറിയിലേക്ക് പോലും തനിച്ചു പോകാറില്ല. അത്രയും പേടിയുള്ള സാം പരിചയമില്ലാത്തൊരാൾ വന്ന് വിളിച്ചുടനെ നമ്മളോട് ആരോടും പറയാതെ എങ്ങനെ അയാളുടെ കൂടെ പോയി? എന്തിനു പോയി? കനകം പറഞ്ഞത് ഏതോ വർക്ക്ഷോപ്പ് മെക്കാനിക്ക് ഒന്ന് വിളിച്ചോണ്ട് പോയെന്നല്ലേ. യഥാർത്ഥ മെക്കാനിക്ക് അല്ലേ അവിടെ നമ്മുടെ വണ്ടി പണിയുന്നത്? അയാളുടെ വണ്ടിയാണ് ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോ യഥാർത്ഥ മെക്കാനിക്ക് വരുമ്പ് മറ്റൊരാൾ അവിടെ വന്ന് സാമിനെ വിളിച്ചോണ്ട് പോയെന്നാണ് നീ പറയുന്നത്? നോ, സാമിനെ വിളിച്ചോണ്ട് പോയതല്ല. ഹീസ് കിഡ്നാപ്. ജെയിംസ്? യെസ്, സാമിനെ ആരോ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. ആര്? എന്തിന്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ ഒരാൾക്കേ ഇപ്പൊ കഴിയൂ. കനകം. കനകം? അവര് നമ്മളോട് പറഞ്ഞതെല്ലാം കളവാണ്. അവർക്കും ഇതിൽ പങ്കുണ്ട്. ഷുവർ. മൈ ഗോഡ്. ജെയിംസ്, അങ്ങനെങ്കിൽ മൃദുല നാൻസി അവിടെ തനിച്ചല്ലേ. വാ, കേറ്, നമുക്ക് തിരിച്ചു പോകാം. പെട്ടെന്ന് എടുക്ക്. വേഗം കേറ്. മെക്കാനിക്ക് എവിടെ പോയി? വാ, നോക്കാം. മൃദു, നാൻസി, മൃദു, മൃദു, നാൻസി, കാണുന്നില്ല. വാ, മൃദു, നാൻസി, നാൻസി, മൃദു, നാൻസി, വാ, അവിടെ നോക്കാം. അങ്ങോട്ട് പോ. നാൻസി,
നാൻസി, എടാ എന്താ ഇതൊക്കെ? നാൻസി, മൃദുവൊക്കെ എവിടെ പോയി? മൃദു, നാൻസി, അളിയ, നമ്മൾ പോയ സമയത്ത് ഇവിടെ എന്തോ സംഭവിച്ചിരിക്കുന്നു. കനകം, കനകം, നാൻസി, മൃദു, കനകം, മൃദു, കനകം, നാൻസി, മൃദു, കനകം, നാൻസി, കനകം, മൃദു, നാൻസി, കനകം. ഇനി അവര് സ്ഥലം വിട്ടോ? മെക്കാനിക് എവിടെ? അയാൾ ആരായിരുന്നു? സാം, മൃദു, നാൻസി, ഇവരെല്ലാം എവിടെ അപ്രത്യക്ഷമായി? അളിയ, കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? പറ. രാഹുൽ, പ്ലീസ്, നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ. ഇവിടെ എന്തോ സംഭവിച്ചു, എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതാ മെക്കാനിക്കൽ. ചേട്ടാ, ചേട്ടാ, എന്താ പറ്റിയത്? അറിയില്ല. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളോട്, ആ പെൺകുട്ടികളുടെ നിലവിളി കേട്ട് ഞാൻ വന്ന് നോക്കിയതാ. അപ്പോ ആരും എന്നെ പിന്നിൽ നിന്ന് തലക്കടിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആരെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ? ആരെ നിങ്ങൾ കണ്ടില്ലേ? ഇല്ല. ഈ സ്ഥലം ശരിയല്ല. നിങ്ങളുടെ വണ്ടി ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. വേഗം ജീവനും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടോ. ഒരിക്കൽ പെട്ടുപോയാൽ രക്ഷപ്പെടാനാവാത്തൊരു വീടാണിത്. ജെയിംസ്, ആ ഫോൺ കോൾ സത്യമായിരിക്കും. നമ്മളിൽ മൂന്ന് പേരെയും ആ കൊലയാളികൾ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ രണ്ടുപേര് മാത്രം. നമ്മളെ അവർ പിടികൂടും. നോ, അതിനു മുമ്പ് ആ കൊലയാളികളെ നമ്മൾ പിടിക്കണം. എങ്ങനെയും ഫോണിലൂടെ ഭയപ്പെടുത്താതെ നേരിട്ട് വാ. രാഹുൽ, ഞാൻ പറയുന്നത് കേക്ക്. വിട്ര, നിക്കാൻ. നീ എവിടെയാ പോകുന്നത്? നീ ഇപ്പൊ എന്നോട് വരുന്നുണ്ടോ? എടാ, നമ്മുടെ കൂട്ടുകാരെ ആ കൊലയാളികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നീ ഇപ്പൊ എന്നോട് വരുന്നുണ്ടോ അതോ ഇല്ലയോ? ഇപ്പൊ എനിക്ക് വരാൻ പറ്റില്ല. വന്നതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. എങ്കിൽ നീ വരണ്ട, ഞാൻ പോവാ. എടാ, നീ എന്ത് ചെയ്യാനാ പാവം? എന്ത് ഞാനിപ്പോ ചെയ്യും? മൃദു, നാൻസി, സാമു ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അവര് മൂന്ന് പേര് അപകടത്തിലായി. അവരെ രക്ഷിക്കാനുള്ള ബാധ്യത നമുക്കില്ലേ? നിനക്കില്ലെങ്കിൽ വേണ്ട, എനിക്കുണ്ട്. അതിനാ ഞാൻ പോകുന്നത്. രാഹുൽ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ഇക്കാര്യത്തിൽ നീ എടുത്തു ചാടരുത്. വളരെ ആലോചിച്ച് വേണം ഒരു നീക്കം നടത്താൻ. അപ്പോഴേക്ക് ആ കൊലാളികൾ നമ്മുടെ കൂട്ടുകാരെ കൊല്ലും. ഇനിയും വൈകി അവരെ ജീവനോടെ കാണാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഒന്നുകിൽ എന്തും ചെയ്ത് അവരെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ അവരെ കൂടെ എനിക്ക് മരിക്കണം. ഞാൻ പോവാം. രാഹുൽ, രാഹുൽ, നീ പോകരുത്. എടാ, നിന്നോട് പോകരുതെന്നല്ലേ പറഞ്ഞത്? വിടാനല്ലേ പറഞ്ഞത്? നീ എവിടെയാ പോകുന്നത്? ഏത് സ്ഥലത്തേക്കാ? കല്ലറയിലേക്കോ? അവിടെ ചെന്ന് നീ അവരെ എങ്ങനെ രക്ഷിക്കും? നീയും കൂടെ അവിടെ ചെന്ന് വിട്ട് ഫെർണാണ്ടസിന്റെ കെണിയിലാകാന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. പോയി സ്വയം തൊലയാനാണെങ്കിൽ പോ. പോടാ, എടാ പോകാൻ. ആദ്യം സ്വന്തം ജീവൻ അപകടത്തിലാകാതെ നോക്ക്, എങ്കിലേ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനാകൂ. അപ്പൊ മൃദു, നാൻസി, സാമു ഇല്ലാതെ ഇവിടെ നിന്ന് തിരികെ പോകുന്നതാണ് നിന്റെ ഉദ്ദേശം? ജെയിംസ് അങ്ങനെ പോകുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അവര് മൂന്നുപേരെയും കൊണ്ടേ ഞാൻ മടങ്ങും. അതിന് കഴിയാതെ വന്നാൽ? നമ്മൾ തിരിച്ചു പോകില്ല, ഇവിടെ തന്നെ ഒടുങ്ങും, ഞാനും നീയും. ജെയിംസ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നീ തന്നെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്ത്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അവിവേകം ചെയ്തു പോകും. രാഹുൽ,
ഇവിടെ അല്പം പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിച്ചാലേ നമുക്ക് വിജയിക്കാനാകൂ. നമുക്ക് നമ്മുടെ കൂട്ടുകാരെ ജീവനോടെ തിരിച്ചു കിട്ടൂ. അവരെ നമുക്ക് രക്ഷിക്കാൻ പറ്റൂട. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. പക്ഷെ മൃദുവിനും നാൻസിക്കും സാമിനും ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. ഒരു പോറൽ പോലും ഏൽക്കില്ല. അതിനുള്ള വഴിയാണ് ഇപ്പൊ എന്റെ മുന്നിലുള്ളത്. ജെയിംസ്, അപരിചിതരായ ശത്രുക്കൾക്ക് നേരെ എടുത്തു ചാടും മുമ്പ് ഒരുപാട് തവണ ആലോചിക്കണം, പഠിക്കണം. അതിനിപ്പോ നമുക്ക് മറ്റൊരാളുടെ സഹായം കൂടിയേ തീരും. ഡോക്ടർ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സിനെ രക്ഷിച്ചേ പറ്റൂ. എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണം. നമ്മുടെ ഫസ്റ്റ് മീറ്റിംഗിൽ നിങ്ങൾക്ക് എന്നെ സംശയമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാഥാർത്ഥ്യം മറച്ചു വെച്ചു. എനിക്ക് നേരെ നിങ്ങൾ കണ്ണടച്ചതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഇരുട്ടിലായത്. ഡോക്ടർ പ്ലീസ്, ആ കൊലയാളികളെ കുറിച്ച് എല്ലാം അറിയുന്ന ആളായതുകൊണ്ടാണ് ഞങ്ങൾ ഡോക്ടറെ വിളിച്ചത്. അവരുടെ താവളം അറിയാമെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരണം ഡോക്ടർ. ആ താവളം എനിക്കറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ഈ പ്രദേശത്തും ഈ വീട്ടിലും ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ നടക്കില്ലായിരുന്നു. അപ്പോ ഡോക്ടർക്ക് അറിയില്ലേ? പിന്നെ ഡോക്ടർക്ക് അവരുമായിട്ടുള്ള റിലേഷൻ എന്താ? അവർ ഡോക്ടറുടെ ആരാ? അവരിൽ ഒരാൾ എന്റെ പേഷ്യന്റ് ആണ്, ഗ്ലോറിയ ഫെർണാണ്ടസ്. അതായത് നിങ്ങൾ ഗോസ്റ്റ് ആണെന്ന് എന്നോട് പറഞ്ഞ ആ പെൺകുട്ടി. ഭ്രാന്താശുപത്രിയിൽ നിന്നും പൊട്ടിച്ചുകൊണ്ട് ഓടിയ ഇരട്ട തണകൾ ഇപ്പോഴും അവളുടെ കാലുകളിലുണ്ട്. Very, very dangerous. വളരെ പെട്ടെന്നായിരിക്കും അവളുടെ നീക്കങ്ങൾ. I mean attack. അപ്പോ ഫെർണാണ്ടസ്? അയാൾ ഫെർണാണ്ടസ് അല്ല, യഥാർത്ഥ ഫെർണാണ്ടസ് മരിച്ചു. ഇയാൾ ഫെർണാണ്ടസിന്റെ ഇരട്ട സഹോദരനായ അലക്സാണ്ടർ ആണ്. അലക്സാണ്ടർ? എന്താണ് അയാളുടെ ഉദ്ദേശം? അയാൾ എന്തിനാ ഗോസ്റ്റായിട്ട് നടക്കുന്നത്? അതിനെക്കുറിച്ചറിയാൻ ഒരു 10 കൊല്ലം പുറകോട്ട് നടക്കണം. ഈ ബംഗ്ലാവും ഏക്കർ കണക്കിന് തോട്ടങ്ങളും ഒരു അമേരിക്കൻ മലയാളിയായ ഫെർണാണ്ടസിന്റേതായിരുന്നു. അയാൾക്ക് 2 പെൺമക്കൾ, ഗ്ലോറിയ, ലൂസിയ. കണക്കറ്റ സ്വത്തുക്കളിൽ കണ്ണുവെച്ചെത്തിയ ഫെർണാണ്ടസിന്റെ 2ാം ഭാര്യ അവളുടെ കാമുകരുമായി ചേർന്ന് ഫെർണാണ്ടസിനെയും മക്കളെയും കൂട്ടക്കൊല ചെയ്യാൻ തീരുമാനിച്ചു. ആ കൂട്ടക്കൊലയിൽ ഫെർണാണ്ടസും ലൂസിയായും കൊല്ലപ്പെട്ടു. ഗ്ലോറിയ മാനസിക രോഗിയായി. വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയ അലക്സാണ്ടർ തന്റെ സഹോദരനെയും മകളെയും വധിച്ച സ്ത്രീയെ കൊല ചെയ്ത് ജയിലിലായി. അതിനു മുമ്പേ ആ സ്ത്രീ സ്വത്തുക്കൾ മുഴുവൻ തന്റെ കാമുകന്റെ പേരിൽ എഴുതി വെച്ചു കഴിഞ്ഞിരുന്നു. ആ കാമുകനാണ് ഇപ്പോഴത്തെ UKയിലുള്ള ഇതിന്റെ മുതലാളി. 3 വർഷം മുമ്പ് അലക്സാണ്ടർ പരോളിലാണ്. ആ സമയത്താണ് ഗ്ലോറിയയെ കാണാതായത്. അതിനുശേഷമാണ് ഈ വീട് ഗോസ്റ്റ് ഹൗസ് ആയതും ഈ പ്രദേശമാകെ പ്രേതദേശമായതും. തന്റെ സഹോദരനെ കീഴ്പ്പെടുത്തി സ്വത്തുക്കൾ ആരും അനുഭവിക്കാതിരിക്കാൻ അലക്സാണ്ടർ നടത്തിയ ഒരു നാടകം അതാണ് ഇതെല്ലാം. ഇത്രയും ട്രാജിക്കായ ഒരു കഥയുണ്ടോ ഇതിന് പിന്നെ? വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിശ്വസിച്ചേ പറ്റൂ. ആരെങ്കിലും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അവരെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള പ്രവണതയുള്ള പെണ്ണാണ് ഗ്ലോറിയ. അവൾ മുൻപ് ഈ വീട്ടിൽ വന്നുപെട്ട 4 പേരെ കൊന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരെല്ലാം 17 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്. അതായത് അവളുടെ സഹോദരി ലൂസിയ കൊല്ലപ്പെട്ട പ്രായം. അപ്പോ ഞങ്ങളുടെ കൂട്ടുകാർ അവർക്ക് എന്ത് സംഭവിക്കും? എന്ത്? അപ്പോ അവര് ഞങ്ങളുടെ ഫ്രണ്ട്സിനെ കൊല്ലുമല്ലേ? നോ, അങ്ങനെ സംഭവിക്കരുത്. അതിനു മുമ്പ് അവരെ രക്ഷിക്കണം. അവരെ രക്ഷിക്കാൻ അലക്സാണ്ടറുടെയും ഗ്ലോറിയയുടെയും താവളം കണ്ടെത്തുകയല്ലാതെ വേറൊരു വഴിയില്ല. ഡോക്ടർ,
അതാ കല്ലറ. ഇതാണോ നിങ്ങൾ പറഞ്ഞ കല്ലറ? അതെ ഡോക്ടർ. ഈ കല്ലറയ്ക്കുള്ളിൽ രഹസ്യവാതിൽ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പാണോ? രഹസ്യവാതിലുണ്ടോന്ന് അറിയില്ല. ആ രഹസ്യം അറിയാൻ ശ്രമിച്ചപ്പോഴാ ആ പെണ്ണ് നമ്മുടെ കൂട്ടത്തിലുള്ളൊരു കുട്ടിയെ അറ്റാക്ക് ചെയ്തത്. പിന്നീട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. എന്താ ഡോക്ടർ? നിങ്ങൾ സംശയിക്കുന്ന പോലെ ഈ കല്ലറയിൽ രഹസ്യവാതിലുകൾ ഒന്നും തന്നെ ഇല്ല. ഇതൊരു സാധാരണ കല്ലറയാ. അപ്പോ ഞങ്ങൾ അന്നിവിടെ കണ്ടതോ? ആ അതാണ് ആ കൊലയാളികളുടെ ബുദ്ധി. അവരുടെ യഥാർത്ഥ താവളം ആരും കണ്ടെത്താതിരിക്കാനുള്ള മാർഗം.